ഇന്ന് ലോക വിദ്യാർത്ഥി ദിനം. ഒക്ടോബർ 15 എല്ലാ വർഷവും ലോക വിദ്യാർത്ഥി ദിനമായി ആചരിക്കുന്നു. ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയും ശാസ്ത്രജ്ഞനുമായിരുന്ന ഡോക്ടർ APJ അബ്ദുൽ കലാമിന്റെ ജന്മദിനമാണ് ലോക വിദ്യാർത്ഥി ദിനമായി ആചരിക്കുന്നത്. 2010 മുതലാണ് ഐക്യരാഷ്ട്രസഭ ഒക്ടോബർ 15 ലോക വിദ്യാർത്ഥി ദിനമായി ആചരിച്ചു തുടങ്ങിയത്. ഇന്ത്യയുടെ 11ാമത് രാഷ്ട്രപതിയായിരുന്നു അബുൽ ഫക്കീർ സൈനുൽ ആബിദീൻ അബ്ദുൽ കലാം എന്ന ഡോക്ടർ APJ അബ്ദുൽ കലാം. 1931 ഒക്ടോബർ 15 ജനിച്ച അബ്ദുൽ കലാം 2015 ജൂലൈ 27 വിടവാങ്ങിയത്. പ്രശസ്തനായ മിസൈൽ സാങ്കേതിക വിദഗ്ധനും എഞ്ചിനീയറുമായിരുന്നു അദ്ദേഹം. തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് ജനിച്ച അബ്ദുൽ കലാം ബഹിരാകാശ എഞ്ചിനീയറിംഗ് പഠനത്തിന് ശേഷം പ്രതിരോധ ഗവേഷണ വികസന കേന്ദ്രം അഥവാ DRDO, ബഹിരാകാശ ഗവേഷണ കേന്ദ്രം ISRO തുടങ്ങിയ ഗവേഷണ സ്ഥാപനങ്ങളിൽ ഉന്നത സ്ഥാനങ്ങൾ വഹിച്ചിരുന്നു. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിളിന്റെയും ബാലിസ്റ്റിക് മിസൈലിന്റെയും വികസനത്തിനും ഏകോപനത്തിനും മറ്റും അബ്ദുൽ കലാം വിലപ്പെട്ട സംഭാവനകൾ നൽകിയിട്ടുണ്ട്. മിസൈൽ സാങ്കേതിക വിദ്യയിൽ അദ്ദേഹത്തിന്റെ സംഭാവനകൾ കണക്കിലെടുത്ത് ഇന്ത്യയുടെ മിസൈൽ മനുഷ്യൻ എന്ന് കലാമിനെ വിശേഷിപ്പിക്കാറുണ്ട്. പൊക്രാൻ അണുവായുധ പരീക്ഷണത്തിന് പിന്നിൽ സാങ്കേതികമായും ഭരണപരമായും കലാം സുപ്രധാന പങ്ക് വഹിച്ചിട്ടുമുണ്ട്. 2015 ജൂലൈ 27 ഷില്ലോങ്ങിൽ വെച്ച് കലാം അന്തരിച്ചു. ഷില്ലോങ്ങിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിൽ വെച്ച് വാസയോഗ്യമായ ഗ്രഹങ്ങൾ എന്ന വിഷയത്തിന്റെ പേരിൽ കുട്ടികൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കെ പെട്ടെന്നുണ്ടായ ഹൃദയാഘാതത്തെ തുടർന്ന് അദ്ദേഹം കുഴഞ്ഞു വീഴുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. കലാമിന്റെ മരണശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ ജന്മദിനമായ ഒക്ടോബർ 15 ഐക്യരാഷ്ട്രസഭ ലോക വിദ്യാർത്ഥി ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ 2010 മുതൽ തന്നെ ഐക്യരാഷ്ട്രസഭ ഇതിനായുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരുന്നു. APJ അബ്ദുൽ കലാം എന്ന പ്രഗത്ഭ ശാസ്ത്രജ്ഞന്റെ ജന്മദിനമല്ലാതെ ഇങ്ങനെ ഒരു ദിനാചരണത്തിന് മറ്റൊന്നും ഉതകില്ലെന്ന് ഐക്യരാഷ്ട്രസഭ ഉറച്ചു വിശ്വസിച്ചിരുന്നിരിക്കണം. ജനങ്ങൾ എന്നും അദ്ദേഹത്തെ അധ്യാപകനായി ഓർമ്മിക്കണമെന്ന ആഗ്രഹം അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. അതും കൂടി കണക്കിലെടുത്താണ് ഒക്ടോബർ 15 ലോകത്താകമാനമുള്ള വിദ്യാർത്ഥികൾക്കായി മാറ്റിവെക്കപ്പെടുന്നത്. ലോകത്തെമ്പാടുമുള്ള വിദ്യാർത്ഥികളടങ്ങുന്ന ജനസമൂഹം അദ്ദേഹത്തിന്റെ മരിക്കാത്ത വാക്കുകൾ ഇന്നും ഓർക്കുന്നത് തന്നെയാണ് അദ്ദേഹത്തിന് നൽകാവുന്ന ഏറ്റവും വലിയ പിറന്നാൾ സമ്മാനം.